നമുക്കൊരു വെള്ളച്ചാട്ടം കാണാൻ പോയാലോ? മഴയിൽ ആർത്തിരമ്പി ഒഴുകുന്ന വയനാട്ടിൽ അച്ചൂർ എന്ന സ്ഥലത്ത് അധികം ആർക്കും അറിയാത്ത മറ്റൊരു അടിപൊളി വെള്ളച്ചാട്ടം കാണാൻ. വൈത്തിരി പൊഴുതനയിൽ നിന്ന് അച്ചൂരിലെത്തി കുറച്ച് ഉള്ളിലേക്ക് സഞ്ചരിച്ചാൽ തേയിലത്തോട്ടത്തിനരികിലായി അടഞ്ഞു കിടക്കുന്ന ഈ ടീ ഫാക്ടറി കാണാം. അതിന് തൊട്ടരികിൽ തന്നെയാണ് ആദ്യത്തെ വെള്ളച്ചാട്ടമുള്ളത്. ഇതാ ഈ കാണുന്നതാണ് ആദ്യത്തെ വെള്ളച്ചാട്ടം. രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിലേക്ക് ഇവിടെ നിന്ന് കുറച്ച് മുകളിലേക്ക് ചെല്ലണം. മഴക്കാലം ആയതുകൊണ്ട് തന്നെ നിറഞ്ഞൊഴുകുകയാണ് വെള്ളച്ചാട്ടം. വേനലിൽ ഒരിറ്റു വെള്ളമില്ലാതെ കിടന്ന പാറമുകളിലൂടെയാണ് ആർത്തലച്ച് ജലപ്രവാഹം ഒഴുകിയെത്തുന്നത്. ഏതൊരാൾക്കും ഇവിടെ സുരക്ഷിതമായി ഇറങ്ങി കുളിക്കാൻ സാധിക്കും. മറ്റു സ്ഥലങ്ങളിലേതുപോലെ വെള്ളച്ചാട്ടത്തിനടിയിലായി ആഴത്തിലുള്ള കുഴികളൊന്നും തന്നെയില്ല. അച്ചൂരിൽ നിന്ന് തേയില എസ്റ്റേറ്റിലേക്ക് വരുന്ന വഴിക്ക് ആരുടെയും കണ്ണിൽ ഉടക്കും വിധം വഴിയരികിൽ തന്നെയാണ് ഈ വെള്ളച്ചാട്ടമുള്ളത്. മറ്റു വെള്ളച്ചാട്ടങ്ങളെ അപേക്ഷിച്ച് വലിയ വലിപ്പമൊന്നുമില്ലെങ്കിലും ഒരു പ്രത്യേക ഭംഗിയാണ് ഈ വെള്ളച്ചാട്ടം കാണാൻ. അറിയപ്പെടാത്ത സ്ഥലമായതുകൊണ്ട് തന്നെ മറ്റാളുകളോ ബഹളങ്ങളോ ഒന്നും തന്നെ ഈ പ്രദേശത്തില്ല. കുറിച്ചോർ മലയുടെ മുകളിൽ നിന്ന് ആർത്തലച്ചു വരുന്ന ജലപ്രവാഹം പാറയിലൂടെ പരന്നു ചാടി സുന്ദരമായൊരു കാഴ്ച സമ്മാനിച്ച് ചെറു നീർച്ചാലായി അങ്ങനെ ഒഴുകിപ്പോകുന്നു. പരന്നു കിടക്കുന്ന പാറയിലൂടെ കറക്റ്റ് ഒരു ആർച്ച് ഷേപ്പിലാണ് വെള്ളം പതഞ്ഞു ചാടുന്നത്. ചാടുന്ന വെള്ളത്തിനടിയിൽ ഒരാൾക്ക് നിൽക്കാൻ പാകത്തിൽ നല്ല വിസ്തൃതിയുണ്ട്. ആർത്തുല്ലസിച്ച് കുളിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇനി കാണുവാൻ പോകുന്ന മറ്റൊരു വെള്ളച്ചാട്ടവും ഇത്തരത്തിൽ വളരെ സുരക്ഷിതമായതാണ്. വെള്ളച്ചാട്ടത്തിന്റെ മറുവശത്തായി നിറയെ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരു സ്പോട്ടുണ്ട്. അവിടെ നിന്ന് വെള്ളച്ചാട്ടത്തിന്റെ അടിപൊളി ഒരു വ്യൂ കാണാം. കുറെ നേരം അവിടെ അങ്ങനെ ചിലവഴിച്ചു. ഇതിനു മുമ്പ് ഇവിടെ വന്നപ്പോൾ കുറെ സന്ദർശകരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ചു സമയം മാത്രമാണ് നിൽക്കുവാൻ സാധിച്ചത്. ആ സങ്കടം എന്തായാലും ഇപ്പോഴങ്ങ് തീർന്നു കിട്ടി. ഇനി ഇവിടുന്ന് രണ്ടാമത്തെ വെള്ളച്ചാട്ടം കാണാൻ പോവാം. താഴത്തെ വെള്ളച്ചാട്ടത്തിന്റെ മുകൾ വശത്തുകൂടി അരികുപറ്റി നടന്നാൽ മുകളിൽ നിന്ന് ചെറു അരുവിയായി വെള്ളം ഒഴുകി വരുന്നത് കാണാം. ഈ ഭാഗത്തും ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. വളരെ ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. കണ്ട സ്ഥിതിക്ക് എന്തായാലും താഴേക്ക് ഇറങ്ങിച്ചെന്ന് കാണാമെന്ന് വെച്ചു. വിശാലമായ തേയിലത്തോട്ടം അങ്ങനെ പരന്നു കിടക്കുകയാണ്. അവിടെ നിന്ന് തേയിലത്തോട്ടത്തിനുള്ളിലൂടെ കുറച്ചുകൂടി മുന്നോട്ട് സഞ്ചരിച്ചാൽ വെള്ളം കുത്തിയൊലിച്ചു വരുന്ന മറ്റൊരു സ്പോട്ടിലെത്താം. കുറെ പാറക്കൂട്ടങ്ങളുള്ള സ്ഥലമാണിവിടം. അതുകൊണ്ട് തന്നെ അപകടം പിടിച്ച മേഖല കൂടിയാണ്. ഭീകരത തോന്നിപ്പിക്കുന്ന വലിയ ശബ്ദത്തോടെയാണ് വെള്ളം കുത്തിയൊലിച്ചു വരുന്നത്. നിറഞ്ഞു പതഞ്ഞു ചാടിപ്പോകുന്ന ഈ കാഴ്ച ദാ വേനലിൽ ഇങ്ങനെയായിരിക്കും. കുറെ പാറക്കൂട്ടങ്ങൾ മാത്രം. ഇവിടെ ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു എന്ന് തന്നെ നമുക്ക് തോന്നിപ്പോവാം. അവിടെ നിന്നും വീണ്ടും മുന്നോട്ട് പോയാൽ കുറച്ച് വള്ളിപ്പടർപ്പുകളും വലിയ മരങ്ങളും തിങ്ങി നിൽക്കുന്ന ഒരു സ്പോട്ടിലെത്താം. പടർന്നു പന്തലിച്ച ഒരു വൻമരത്തിന്റെ അരികുപറ്റിയാണ് ഇതിലൂടെ വെള്ളം ഒഴുകി പോകുന്നത്. ഈ പരിസരവും ഇവിടുത്തെ ആംബിയൻസും അത്രമേൽ സുന്ദരമായിരുന്നു.
അവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോകണം. ആദ്യം പറഞ്ഞ രണ്ടാമത്തെ വലിയ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് കുത്തനെയുള്ള ഒരു വലിയ ഇറക്കമിറങ്ങി ചെറിയ പൊന്തക്കാടും പകഞ്ഞു മാറ്റി വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് എത്തിച്ചേരാം. ചെറുതും വലുതുമായ തിങ്ങി നിൽക്കുന്ന കാട്ടുവള്ളികൾക്കിടയിലൂടെ കാണാം മറ്റൊരു മനോഹര കാഴ്ച. മൺസൂണിൽ പ്രവാഹമായി ഒഴുകുന്ന വയനാട്ടിലെ മറ്റൊരു സുന്ദര വെള്ളച്ചാട്ടം. നിറഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ ഇതാ ഈ കാണുന്ന ഒരു കാട്ടുവള്ളി തീർത്ത ഒരു ഊഞ്ഞാലും ഇവിടെയുണ്ട്. ചെറിയ ചാറ്റൽ മഴയും കൊണ്ട് ഊഞ്ഞാലാടി ആ തണുപ്പത്ത് കാടിന്റെ വന്യതയിൽ വെള്ളച്ചാട്ടത്തെയും നോക്കിയിരിക്കുന്നതിനേക്കാൾ ആനന്ദം മറ്റെന്തുണ്ട്. വല്ലാത്തൊരു കാഴ്ച അനുഭവമായിരുന്നു അത്. മഴക്കാലമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു നാൾ ഇവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ചയാണിത്. കുളിക്കാൻ പറ്റിയ അന്തരീക്ഷമായിരുന്നു അന്നിവിടെ. അന്ന് കുറേ പേർ വെള്ളച്ചാട്ടത്തിൽ ചാടി ആർത്തുല്ലസിക്കുന്നുണ്ടായിരുന്നു. മഴക്കാലമായാൽ എത്ര നേരം നോക്കിയിരുന്നാലും മതിവരാത്ത കാഴ്ചയാണിവിടം സമ്മാനിക്കുക. ചെറുതാണെങ്കിലും ആകർഷിക്കുന്ന സൗന്ദര്യമാണ് കുറിച്യർ മല വെള്ളച്ചാട്ടത്തിന്. അത്യാവശ്യം വെള്ളമുള്ള സമയത്തും കുളിക്കാൻ പറ്റിയ അന്തരീക്ഷം തന്നെയാണിവിടെ. വലിയ ആഴമുള്ള കുഴികളൊന്നും വെള്ളച്ചാട്ടത്തിനടിയിലില്ല. എങ്കിലും മഴയുള്ള സമയത്ത് ഏത് ചെറിയ വെള്ളച്ചാട്ടത്തിലും ഒരു കരുതൽ വേണം. ഏതു നിമിഷവും ജലപ്രവാഹത്തിന്റെ തോത് കൂടി വരാം. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് എല്ലാ വെള്ളച്ചാട്ടത്തിലും ഉള്ളതുപോലെ ഇവിടെയും ഇറങ്ങാതിരിക്കുകയാണ് ഉത്തമം. വേനലിൽ ഇതുപോലെ വെറുമൊരു നീർച്ചാലൊഴുകിയിരുന്ന സ്ഥലത്താണ് ഈയൊരു മഴക്കാലം ജലപ്രവാഹമൊഴുക്കി സുന്ദരമാക്കുന്നത്. വിവിധ കാലയളവുകളിലായി പല പല കാഴ്ചകൾ പ്രകൃതി നമുക്ക് മുന്നിൽ അങ്ങനെ തീർത്തുകൊണ്ടേയിരിക്കുന്നു. മറക്കാനാവാത്ത അനുഭവമാണ് കുറിച്യർ മല ഈ മഴക്കാലത്ത് സമ്മാനിച്ചത്. വീണ്ടും മടങ്ങുകയാണ് എപ്പോഴത്തെയും പോലെ മറ്റൊരു യാത്രയിലേക്ക്.